സുഭാഷ് എന്താ ഒന്നും പറയാത്ത? ഏറെ വേദനിപ്പിക്കുന്ന ഒരു വിവരം പങ്കുവയ്ക്കുകയാണ്. നടൻ ശ്രീനിവാസൻ അന്തരിച്ചു എന്നുള്ളൊരു വിവരം വരുന്നുണ്ട്. നാളായി അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് പക്ഷേ നമുക്കൊന്നും തന്നെ ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു വിയോഗമാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇത്ര സിനിമകളല്ലേ നമുക്ക് ഒരു പക്ഷേ ശ്രീനിവാസൻ എന്ന പേര് കേൾക്കുമ്പോൾ പോലും നമ്മളുടെ മനസ്സിൽ കൂടി പായുന്ന ഒരു പക്ഷേ നമുക്ക് ഒറ്റയടിക്ക് പോലും എടുത്തെടുത്ത് പറയാൻ പറ്റാത്ത തരത്തിൽ എത്രയെത്ര സിനിമകൾ, മനോഹരമായ സിനിമകൾ, നിലപാടുകൾ നിറഞ്ഞ സിനിമകളൊക്കെ തന്നെയും മലയാളത്തിന് വേണ്ടി സമ്മാനിച്ച പ്രഗത്ഭനായ ഒരു വ്യക്തിയാണ് അദ്ദേഹം. ഏറെ നാളായി അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ തന്നെയും ഉണ്ടായിരുന്നു. പലപ്പോഴും ഈ ഒരു ആരോഗ്യ പ്രശ്നങ്ങൾക്കൊക്കെ ഇടയിലും ഈ സിനിമയിൽ നിന്നൊക്കെ വിട്ടുനിന്നും ആരോഗ്യ പ്രശ്നങ്ങൾക്കൊക്കെ ഇടയിലായാൽ പോലും ഓരോ ഇടങ്ങളിലും അദ്ദേഹത്തെ കാണുമ്പോഴൊക്കെ നമ്മൾ സന്തോഷിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം വേദനയായി തന്നെ മാറുകയാണ്.